ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എ സിയുടെ കേടായ കംപ്രസർ എങ്ങനെ എ സിയിൽ നിന്നും വേർപെടുത്താം, അതുപോലെ തന്നെ എന്താണ് 1 ടൺ കപ്പാസിറ്റി, എന്താണ് BTU, എന്താണ് LRA എന്നീ കാര്യങ്ങളാണ്. വിൻഡോ എ സി, സ്പ്ലിറ്റ് എ സി എന്ന 2 തരം എ സികളാണ് പ്രധാനമായും വീടുകളിൽ ഉപയോഗിക്കുന്നത്. സാധാരണയായി 2 തരം കംപ്രസറുകളും ഉപയോഗിക്കുന്നു: റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറും റോട്ടറി കംപ്രസറും. ഇതൊരു സ്പ്ലിറ്റ് എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റാണ്, ഔട്ട്ഡോർ കണ്ടൻസിങ് യൂണിറ്റ്. ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ വശത്തായി കണക്ഷൻ ഡയഗ്രാം, അതുപോലെ ഒരു നെയിം പ്ലേറ്റും ഉണ്ട്. നെയിം പ്ലേറ്റിൽ അതിൻ്റെ കപ്പാസിറ്റി, ആംബിയർ റേറ്റിംഗ്, റെഫ്രിജറൻറ്റിൻ്റെ മറ്റ് വിവരങ്ങൾ, അതായത് പ്രഷർ എന്നീ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. കപ്പാസിറ്റി സാധാരണയായി BTUവിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ കൂളിംഗ് കപ്പാസിറ്റി 24,000 BTU എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. 12.6 ആംബിയർ, 58 LRA. ഔട്ട്ഡോർ യൂണിറ്റിൽ നിന്നും കംപ്രസർ പുറത്തെടുക്കാനായി ആദ്യമായി പൈപ്പ് ലൈനിൽ നിന്നും ഡിസ്കണക്റ്റ് ചെയ്യുന്നു. അതായത് സെക്ഷൻ പൈപ്പും ഡിസ്ചാർജ് പൈപ്പും ഇൻഡോറുമായിട്ടുള്ളത് ഡിസ്കണക്റ്റ് ചെയ്തതിന് ശേഷം ഔട്ട്ഡോർ യൂണിറ്റിനെ പുറത്തെടുക്കുന്നു. ഇത് ഒരു പുതിയ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറാണ്. കംപ്രസറിൻ്റെ നെയിം പ്ലേറ്റിൽ അതിൻ്റെ LRA എത്രയാണെന്ന് രേഖപ്പെടുത്തിയിരിക്കും. LRA എന്ന ലോക്ക്ഡ് റോട്ടർ ആംബിയേഴ്സ്. ഇത് LRA 72. LRA 72 എന്നാൽ 2 ടൺ കപ്പാസിറ്റിയുള്ള കംപ്രസർ. ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ച് അതിൻ്റെ കവർ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഇതുപോലെ കാണാം. ഇതിൽ ഒരു കംപ്രസർ കാണാം. അതിൻ്റെ സൈഡിലായി കണ്ടൻസർ കോയിലിൻ്റെ ചൂട് പുറത്തേക്ക് കളയുവാനായി ഒരു ഫാനും കാണാം. കംപ്രസർ റിമൂവ് ചെയ്യുന്നതിനായി ആദ്യം അതിൻ്റെ 4 ബോൾട്ടിൽ നിന്നും അതിൻ്റെ നട്ടുകൾ ലൂസ് ചെയ്യണം. നട്ടുകൾ ലൂസ് ചെയ്ത് ഊരിയെടുക്കണം. ഇനി ഒരു ഓക്സി അസറ്റിലിൻ ടോർച്ച് അല്ലെങ്കിൽ ഗ്യാസ് ടോർച്ച് ഉപയോഗിച്ച് ജോയിൻറ്റ് ചൂടാക്കുക. ആദ്യമായി നമ്മൾ ചൂടാക്കുന്നത് ഇതിൻ്റെ ഹൈ പ്രഷർ പൈപ്പ് ലൈൻ ജോയിൻ്റാണ്. ഇതാണ് ഇതിൻ്റെ ഡിസ്ചാർജ് പൈപ്പ്, ഹൈ പ്രഷർ ലൈൻ ഗ്യാസ് ഡിസ്ചാർജ് പൈപ്പാണിത്. ഇതിൻ്റെ ജോയിൻറ്റ് ചൂടാക്കുക. ഈ കംപ്രസർ LRA 72 ആണ്. അതായത് 2 ടൺ കപ്പാസിറ്റിയുള്ള കംപ്രസർ. ഡിസ്ചാർജ് പൈപ്പിന് ശേഷം ഇനി സെക്ഷൻ പൈപ്പിൻ്റെയും ജോയിൻറ്റ് ഇതുപോലെ തന്നെ ചൂടാക്കി റിമൂവ് ചെയ്യണം. ഈ കോപ്പർ പൈപ്പുകളുടെ എല്ലാം ജോയിൻറ്റുകൾ ഗ്യാസ് വെൽഡ് ചെയ്താണ് ജോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. സെക്ഷൻ പൈപ്പ് എന്നാൽ കംപ്രസറിൻ്റെ ഏറ്റവും മുകൾ വശത്തുള്ള ഏറ്റവും ഡയമീറ്റർ കൂടിയ പൈപ്പാണ് സെക്ഷൻ പൈപ്പ്. കേടായ കംപ്രസർ ഇതുപോലെ 2 പൈപ്പുകളും റിമൂവ് ചെയ്തതിന് ശേഷം എടുത്തു മാറ്റി പുതിയ കംപ്രസർ വെച്ച് ഗ്യാസ് വെൽഡ് ചെയ്ത് നല്ലതുപോലെ ജോയിൻറ്റ് ചെയ്യണം.